വിജയമുദീരേത് നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മോദം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപായനെ ഗൗരകഥാധാമതായ നഗരഗ്രാമതാരിണെ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ മംഗലാപുരത്തിന്റെ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് 35ാമത്തെ ശ്ലോകം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭവേസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാകാമകർമ്മിഭിഃ ശ്രവണസ്മരണാർഹാണി കരിഷ്യന്യതി കേചന. ഭവേസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യാകാമകർമ്മിഭിഃ ശ്രവണസ്മരണാർഹാണി കരിഷ്യന്യതി കേചന. കൃഷ്ണ. ആരെങ്കിലും ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബഭോവസ്മിൻ ക്ലിശ്യമാനാനാം അവിദ്യകാമകർമ്മഭിഃ സ്മരണാർഹാണി കർഷിന്നീതി കേചനഃ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഇത് കാണാമോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്? കാണുന്നുണ്ടല്ലോ മാതാജി. കാണാം മാതാജി. കാണുന്നുണ്ട്. ഇപ്പൊ എനിക്ക് കാണുന്നില്ല. നോക്കട്ടെ, ഇവിടെ ഒരു പ്രശ്നമാണ്. ശ്ലോകം കാണുന്നുണ്ട്, അർത്ഥം കുറച്ച് പകുതി വരെ കാണാം. വന്നു. അറിയാതെ ക്ലിക്ക് ചെയ്തപ്പോ അറിയാതെ. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം ഭവേ ഭൗതിക സൃഷ്ടിയിൽ അസ്മിൻ ഈ ക്ലിശ്യമാനാനാം നിന്ന് ദുരിതം അനുഭവിക്കുന്നവർ അവിദ്യാജ്ഞത കാമാഭിലാഷം കർമ്മിഭി കാമ്യകർമ്മ അനുഷ്ഠാനത്താൽ ശ്രവണ സ്മരണം അർഹാണി ആരാധനം കരിഷ്യൻ നിർവഹിക്കാൻ കഴിവുണ്ടാകുക. ഇത് അപ്രകാരം കേചന മറ്റുള്ളവർ. ഇപ്പൊ 35ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ഇന്നലെ ഭഗവാന്റെ അവതാരത്തിന്റെ കാരണങ്ങളാണ് പഠിച്ചുകൊണ്ടിരുന്നത്, അല്ലെ? ഇപ്പൊ 35ാമത്തെ ശ്ലോകത്തിലെ യഥാർത്ഥ കാരണം പറയുകയാണ്. ഭഗവാൻ എന്തുകൊണ്ട് അവതരിച്ചു എന്നുള്ളതിന്റെ യഥാർത്ഥ കാരണമാണ് ഈ 35ാം ശ്ലോകത്തില്. അതിൽ പറയുന്നത് അവിദ്യയാൽ ഭൗതിക ആഗ്രഹ കർമ്മങ്ങൾ ചെയ്യുന്നു. അവിദ്യയാൽ നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുകയും അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു? കർമ്മങ്ങൾ, ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. ആ കർമ്മങ്ങൾക്കെല്ലാം അതിനെല്ലാം ഒരു അവസാനം ഉണ്ടാക്കാൻ, നമ്മളെല്ലാം ഭൗതികതയിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട്, നമ്മുടെ ദുഃഖം നിവാരണം ചെയ്യാനായിട്ട്, ഇല്ലായ്മ ചെയ്യാനായിട്ട് ഭഗവാൻ അവതരിക്കുന്നു എന്നാണ് ഒരു അഭിപ്രായം പറയുന്നത്. വേറൊരു അഭിപ്രായം പറയുന്നു ഭക്തിയുത സേവനം, അതായത് ശ്രവണം കീർത്തനം തുടങ്ങിയ നവയുധ സേവനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ക്രമേണ നമ്മൾ എവിടെ എത്തുന്നു? പ്രേമഭക്തിയിലെത്തുന്നു, അല്ലെ? അങ്ങനെ പ്രേമഭക്തിയിലെത്തുമ്പോഴും നമുക്ക് എന്താ കിട്ടുക? മോചനം കിട്ടുന്നു, അല്ലെ? അപ്പൊ 2 കാരണമാണ് ഈ യഥാർത്ഥ കാരണമായിട്ട് 35ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അവിദ്യ കാരണം നമ്മൾ ചെയ്യുന്ന ഭൗതിക കർമ്മങ്ങളെല്ലാം ഫലോദിഷ്ട കർമ്മങ്ങളായിട്ട് മാറുന്നു. പല പല ആഗ്രഹങ്ങളാൽ ചെയ്യുന്നതെല്ലാം അതിൽ നിന്നെല്ലാം ഭഗവാൻ നമ്മളെ മോചിപ്പിക്കുന്നു. അതിനു വേണ്ടിയിട്ട്, മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവതാരം എടുത്തു. രണ്ടാമത്തത് എന്താ പറയുന്നത്? നമുക്ക് ഭക്തിയുത സേവനം ചെയ്യാനുള്ള
വഴി ഭഗവാൻ നൽകുന്നു. അങ്ങനെ ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മൾ പ്രേമഭാവത്തിൽ എത്തുമ്പോൾ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ധാമത്തിൽ എത്താനായിട്ട് സാധിക്കും. അങ്ങനെ ഇവിടെ 2 കാരണമാണ് പറയുന്നത്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ഈ 2 കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഭൗതിക വിധകളാൽ ക്ലേശിക്കുന്ന ബദ്ധ ജീവാത്മാക്കൾ മുക്തി പ്രാപ്തമാക്കുവാൻ പ്രയോജനപ്പെടുത്താനായി ശ്രവണം, സ്മരണം, ആരാധന ആദിയായ ഭക്തിയുടെ സേവന മാർഗത്തെ പുനർജീവിപ്പിക്കുവാനാണ് അങ്ങ് അവതരിച്ചതെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു. അപ്പൊ എന്താണ് നമ്മൾ ഭൗതിക ക്ലേശങ്ങൾ അല്ലെ, അപ്പൊ നമ്മളെ ഇതിൽ നിന്ന് മുക്തി പ്രാപിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാൻ അവതരിച്ചു. അത് ഏതിലൂടെയാണ്? ഭഗവാൻ അവയുടെ സേവനങ്ങൾ ചെയ്യാൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു. അങ്ങനെ നമുക്ക് മോചനം ലഭിക്കുന്നു. ഭാവാർത്ഥം ധർമ്മമാർഗത്തെ പുനഃസ്ഥാപിക്കാൻ യുഗം തോറും താൻ അവതരിക്കുന്നു എന്ന് ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉദ്ഘോഷിക്കുന്നു. അപ്പൊ പല പല അവതാരങ്ങൾ എടുത്തു അല്ലെ. എന്താണ്? എണ്ണിയാൽ ഒടുങ്ങാത്ത അവതാരങ്ങളാണ്. സമുദ്രത്തിലെ ഏതുപോലെയാണ്? തിരമാലകൾ പോലെയാണ്. അല്ലെങ്കിൽ നദിയിലെ ഏതാണ് ജലം ഇങ്ങനെ ചലിക്കുമ്പോൾ ഉള്ള ആ വേവ്സ് പോലെയാണ് ഭഗവാന്റെ അവതാരങ്ങൾ. ധാരാളം അവതാരങ്ങൾ. അത് ചിലതാണ് നമ്മൾ 24 എണ്ണമാണ് നേരത്തെ പഠിച്ചത്. ഭാഗവത ആദ്യത്തെ അധ്യായങ്ങളിൽ നമ്മൾ പഠിച്ചത്. പരമപുരുഷനായ ഭഗവാനാലാണ് ധർമ്മമാർഗം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഉത്കർഷകാംക്ഷയുള്ള ചില വ്യക്തികളുടെ പരിഷ്കാരം എന്ന പോലെ ആർക്കും പുതിയ ധർമ്മമാർഗങ്ങൾ ഉൽപാദനം ചെയ്യാൻ സാധ്യമല്ല. അപ്പൊ എല്ലാ ധർമ്മവും ആര് നിർദ്ദേശിച്ചിരിക്കുന്നതാണ്? ഭഗവാൻ. വേദങ്ങളിലാണ് ധർമ്മങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത് അല്ലെ. വേദങ്ങള്, അതേപോലെ മറ്റു ധർമ്മശാസ്ത്രങ്ങളുണ്ട്, സ്മൃതികളും ഒക്കെ ഉണ്ട്. മനുസ്മൃതി, യാജ്ഞവൽക്യ സ്മൃതി തുടങ്ങിയവയൊക്കെ ഉണ്ട്. ഇവയ്ക്കൊക്കെ എന്താണ് അടിസ്ഥാനം? ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാനാണ് എന്തൊക്കെ ധർമ്മം എന്ന് വെച്ചാല് അത് നിശ്ചയിച്ചിട്ടുള്ളത്. അല്ലാതെ നമുക്കെന്താണ് പുരോഗതി പ്രാപിച്ചെന്നും അല്ലെങ്കിൽ നമ്മുടെ ചിന്താശക്തി കൂടിയെന്ന് വെച്ചിട്ട് നമുക്ക് പുതിയ ധർമ്മമാർഗങ്ങളൊന്നും ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധ്യമല്ല. ധർമ്മത്തിന്റെ യഥാർത്ഥ മാർഗം ഭഗവാനെ പരമാധികാരിയായിട്ട് അംഗീകരിക്കുകയും അപ്രകാരം നൈസർഗികമായ പ്രേമത്താൽ ഭഗവാൻ സേവ സമർപ്പിക്കുകയും ആകുന്നു. നമ്മൾ പഠിച്ചു സാധന ഭക്തി കഴിയുമ്പോൾ നമുക്ക് എന്ത് വരുന്ന? സ്വമേധയാ ഭക്തി വരുന്നു അല്ലെ. അതാണ് നൈസർഗികമായ പ്രേമം എന്ന് പറയുന്നത്. സാധന ചെയ്ത് നമ്മൾ നാമം ജപിക്കുകയും ഭക്തിയുടെ സേവനയൊക്കെ ചെയ്ത് നമുക്ക് സ്വമേധയാ ഭഗവാനോടൊരു പ്രേമമുണ്ടാകും, ആരും ഫോഴ്സ് ചെയ്യാതെ. അതൊക്കെ നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചതാണ്. ഒരു ജീവാത്മാവിന് സേവനം സമർപ്പിക്കാതെ ഇരിക്കാനാവില്ല. കാരണം അവൻ വ്യവസ്ഥാപിതമായി ആ ലക്ഷ്യത്തിനായി സൃഷ്ടിക്കപ്പെട്ടവനാകുന്നു. അപ്പൊ എന്താണ് നമ്മൾ വ്യവസ്ഥാപിതം എന്ന് പറയുന്നത്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷൻ എന്നാണ് പറയുന്നത്. നമ്മൾ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടത് നമ്മുടെ ആഗ്രഹത്താലാണെങ്കിൽ നമ്മൾ എന്താണ് ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാക്കി ഭഗവത് സേവനം ചെയ്ത് തിരിച്ചു പോകാനാണ്. അപ്പൊ നമ്മൾ കർമ്മം ചെയ്തേ പറ്റൂ അല്ലെ. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യണം. അത് എങ്ങനെയാണ്? ഭഗവാനുള്ള സേവയായിട്ട് ചെയ്യുക. കർമ്മമെല്ലാം ഫലേച്ഛ കൂടാതെ ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ട് ചെയ്യും. ഒരു ജീവാത്മാവിന് സേവനം സമർപ്പിക്കാതിരിക്കാനാവില്ല. അദ്ദേഹം എന്താണ്? വ്യവസ്ഥാപിതമായ ആ ലക്ഷ്യത്തിനായി സൃഷ്ടിക്കപ്പെട്ടവനാകുന്നു. ഭഗവാനോടുള്ള സേവന സമർപ്പണമാണ് ജീവാത്മാവിന്റെ ഏക കർത്തവ്യം. അപ്പൊ നമ്മുടെ കർത്തവ്യം എന്താണ്? ഭഗവാനെല്ലാം സമർപ്പിക്കുക, സേവനം ചെയ്യുക, ഭഗവാനെ തൃപ്തിപ്പെടുത്തുക. ഭഗവാൻ സർവശ്രേഷ്ഠനും ജീവാത്മാക്കൾ അദ്ദേഹത്തിന് കീഴ്പ്പെട്ടവരുമാണ്. നമ്മൾ എന്താണ്? ഭഗവാന് സ്വയം സമർപ്പണം ചെയ്യാണ്. ഭഗവാനാണ് ഏറ്റവും ശ്രേഷ്ഠൻ. നമ്മൾ സമർപ്പിതാത്മാക്കളാണ്. ആകയാൽ ജീവാത്മാക്കളുടെ കർത്തവ്യം അദ്ദേഹത്തിനെ മാത്രം സേവിക്കുകയാകുന്നു. നമ്മൾ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ജീവിക്കുന്നത് അല്ലെ. അപ്പൊ അതല്ല ശരിയായിട്ടുള്ള നമ്മുടെ കർത്തവ്യം. ധർമ്മം എന്താണ്? ഭഗവാന് സേവനം ചെയ്ത് ജീവിക്കുക. നിർഭാഗ്യവശാൽ വ്യാമോഹിതരായ ജീവാത്മാക്കൾ തെറ്റിദ്ധാരണ നിമിത്തം മാത്രം ഭൗതിക അഭിലാഷത്താൽ ഇന്ദ്രിയങ്ങളുടെ സേവകരായി തീരുന്നു. നമ്മളിപ്പോ ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്ന, ഭഗവാനെ മറക്കുന്നു. ഈ അഭിലാഷത്തെ അവിദ്യ അഥവാ അജ്ഞത എന്ന് വിശേഷിപ്പിക്കുന്നു. ഇതൊക്കെ നമ്മൾ ഏതിലെ പഠിച്ച? ഈശോപനിഷത്തിലൊക്കെ പഠിച്ച കാര്യങ്ങളാണ്. അജ്ഞത, അവിദ്യ ഏതാണെന്നൊക്കെ നമ്മൾ ലെവൽ 3 പഠിച്ചു കഴിഞ്ഞതാണ്. അത്തരം ക്രമവിരുദ്ധമായ അഭിലാഷ നിമിത്തം ജീവാത്മാക്കൾ വൈകൃതമായ ലൈംഗിക ജീവിതത്തെ കേന്ദ്രീകരിച്ച ഭൗതിക ആസ്വാദനത്തിനായി വ്യത്യസ്ത പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. ആകയാൽ അവൻ പരമപുരുഷനായ ഭഗവാന്റെ ആദേശത്തിൻ കീഴിൽ വിഭിന്ന ഗ്രഹങ്ങളിൽ വ്യത്യസ്ത ശരീരങ്ങളിൽ ദേഹാന്തര പ്രാപ്തിയാൽ ജനിമൃതി ആവർത്തന ചക്രമാകുന്ന കുരുക്കിൽ അകപ്പെടുന്നു. അപ്പൊ നമ്മൾ എന്താണ്?
നമ്മുടെ ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ട് ലൈംഗികമായിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു? തെറ്റായ മാർഗത്തിലൂടെ ചരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. അതപ്പം നമ്മുടെ ആത്മാവ് നമ്മുടെ ശരീരം വെടിയുമ്പോൾ വേറൊരു ശരീരത്തിൽ പ്രവേശിക്കുന്നു, കർമ്മഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട്. ആ ജീവിതത്തിൽ നമ്മൾ ശരിയായിട്ടുള്ള മാർഗത്തിലല്ല ജീവിക്കുന്നതെങ്കിൽ വീണ്ടും വേറൊരു ശരീരം, അങ്ങനെ 84 ലക്ഷം ഇതാണ് ജീവിതങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരുന്നു. ആകയാൽ ഒരുവൻ ഈ അവിദ്യയുടെ പരിധിക്ക് അതീതനാകാത്ത പക്ഷം അവന് ഭൗതിക ജീവിതത്തിന്റെ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്ന് സ്വതന്ത്രനാകാൻ കഴിയില്ല. ഇതാണ് പ്രകൃതി നിയമം. ത്രിവിധ ക്ലേശങ്ങൾ അറിയാം. ആദി ഭൗതികം, പിന്നെ എന്താണ് ആദി ഭൗതികം, ആധ്യാത്മികം, പിന്നെ ഒന്ന് ഏതാണ്? ആദിദൈവികം. അപ്പൊ അതിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. എന്നുവെച്ചാൽ എന്നും നമുക്ക് ദുഃഖമായിരിക്കും. എങ്കിലും ഭഗവാൻ ക്ലേശിക്കുന്ന ജീവാത്മാക്കളോട് അവർ പ്രതീക്ഷിക്കുന്നതിലും അധികം കൃപാലുവാകയാൽ അഹൈതുക കാരുണ്യത്താൽ അവരുടെ മുന്നിൽ അവതരിച്ച് ശ്രവണം, കീർത്തനം, സ്മരണം, സേവനം, ആരാധന, പ്രാർത്ഥന, സഹകരണം, ആത്മസമർപ്പണം, നവയുധ സേവനത്തിനെ കുറിച്ച് അവിടെ പറയുന്ന ഇതല്ലേ എന്നിവ ഉൾപ്പെടുന്ന ഭക്തിയുധ സേവന തത്വങ്ങളെ ഉദ്ധരിക്കുന്നു. അപ്പൊ നമ്മൾ മറന്നുപോയാലും ഭഗവാൻ ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നു. ഇങ്ങനെ നമ്മൾ 9 തരം സേവനങ്ങൾ ചെയ്യുക എന്നുള്ളത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്, കലർപ്പില്ലാത്ത കാരുണ്യം കൊണ്ടാണ് നമ്മളെ ഇതൊക്കെ ഓർമ്മിപ്പിക്കുന്നത്. എന്നാലും ചിലരത് ശ്രദ്ധിക്കുന്നു, ചിലരെന്ത് ചെയ്യുന്നു? അത് ശ്രദ്ധിക്കുന്നില്ല. മുകളിൽ പ്രതിപാദിച്ചവയെല്ലാം അല്ലെങ്കിൽ അവയിൽ ഏതെങ്കിലും ഒന്നിനെ സ്വീകരിച്ച് അനുഷ്ഠിക്കുക എന്നത് ബദ്ധാത്മാവിനെ അവിദ്യയുടെ കുരുക്കിൽ നിന്ന് സ്വതന്ത്രനാകാനും അപ്രകാരം ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതരായി ജീവാത്മാക്കളാൽ സൃഷ്ടിക്കപ്പെടുന്ന സർവ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മോചിതനാകാനും സഹായിക്കുന്നു. അപ്പൊ എങ്ങനെയെങ്കിലും നമ്മളെ മോചിപ്പിച്ച് കൊണ്ടുപോകാനാണ് ഭഗവാൻ ഇച്ഛിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം കാരുണ്യം ചൊരിഞ്ഞ് നമ്മളെ അതിനെ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ എന്താണ് പ്രേരിപ്പിച്ച് നമ്മളെന്താണ് ഈ അവിദ്യയുടെ, അജ്ഞതയുടെ അന്ധകാരത്തിൽ നിന്ന് നമ്മളെ സ്വതന്ത്രരാക്കുന്നു. അതേപോലെ ബഹിരംഗ ശക്തി, ഭൗതികമായിട്ടുള്ള ശക്തിയാണ് ബഹിരംഗ ശക്തി അല്ലേ, മായയിൽ നിന്ന് നമ്മളെ എന്ത് ചെയ്യുന്നു? മോചിപ്പിക്കുന്നു. അങ്ങനെ നമ്മൾ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുന്നു. അതായത് നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കുന്നു. ജീവാത്മാക്കളിൽ ഈ സവിശേഷതര കൃപ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ ഭഗവാൻ ജീവാത്മാക്കളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നു. അപ്പൊ കലിയുഗത്തിലും ഭഗവാൻ ആരായിട്ടാണ് ജനിച്ചത്, അവതരിച്ചത്? ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ. അപ്പൊ എന്താണ്? ഭഗവാന്റെ കാരുണ്യം ശ്രീ ചൈതന്യ മഹാപ്രഭുവിലൂടെ നമുക്ക് ചൊരിഞ്ഞിരിക്കുകയാണ്. വാരിക്കോരി തരുന്നതിനെയാണ് നമ്മൾ ചൊരിയുക എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നാമസങ്കീർത്തനത്തിലൂടെ മാത്രം നമുക്ക് ഭഗവാനെ പ്രാപിക്കാമെന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അപ്പൊ ഏതെങ്കിലും ഒന്ന് ചെയ്താലും മതി. ഭക്തിയുടെ ശ്രവണം മാത്രമായാലും, ശ്രവണം, കീർത്തനം ഓരോരുത്തരെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ആരാണ് ശ്രവണം ചെയ്യുന്നതിന് പ്രധാനം, ആരാണ് കീർത്തനം, അതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. എല്ലാം കൂടെ ചെയ്യുന്നത് ആരാണ്? അംബരീഷ് മഹാരാജാവ് അല്ലെ. അതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 36. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൃണ്വന്തി ഗായന്തി ഗൃണന്തി അഭീക്ഷണശഃ സ്മരന്തി നന്ദന്തി. കാണുന്നില്ല മാതാജി. ഇപ്പഴാ കണ്ടേ എനിക്ക്. മാതാജി അവിടെ നെറ്റ് എങ്ങാനും പ്രശ്നം വന്നായിരിക്കും. ഒരു മിനിറ്റിന്. ഹരേ കൃഷ്ണ മാതാജി. ഗൃണന്തി ഗായന്തി ഗൃണന്തി അഭീഷ്ണശഃ സ്മരന്തി നന്ദന്തി തവേഹിതം ജനാഃ തയേവ പശ്യന്തി അചിരേണ താവകം പ്രവാഹോ അപരം പരമം പദാംബുജം പ്രവാഹോ പരമം പദാംബുജം ശൃണ്വന്തി ഗായന്തി ഗൃണന്തി അഭീഷണശഃ സ്മരന്തി നന്ദന്തി തവേഹിതം ജനാഃ തയേവ പശ്യന്തി അചിരേണ താവകം ഭവപ്രവാഹോ പരമം പദാംബുജം. ഹരേ കൃഷ്ണ. ഒരാൾ വായിച്ചോളൂ. വായിച്ചോട്ടെ മാതാജി. ഗൃണന്തി ഗായന്തി ഗൃണന്തി ഭീഷ്ണശഃ സ്മരന്തി നന്ദതി തവേഹിതം ജനഃ തായേവ പശ്യന്തി അജിരേണ താവകം ഭവപ്രവാഹോ പരമം പദാംബുജം. ഹരേ കൃഷ്ണ. ബാക്കിയുള്ളവര് മീറ്റ് ചെയ്തോളൂ. പ്രധാന പദാർത്ഥം ശ്രീലപ്രഭാതയ്ക്ക് ജയ്. ശൃണ്വന്തി ശ്രവിക്കുക, ഗായന്തി ജപിക്കുക, ഗൃണന്തി കൈക്കൊള്ളുക, അഭീഷണശക തുടർച്ചയായി, സ്മരന്തി സ്മരിക്കുക. നമ്മൾ നവയുധ സേവനങ്ങൾ അല്ലെ, അതെങ്ങനെ ചെയ്യണമെന്നാണ്? തുടർച്ചയായി നമ്മൾ ചെയ്യണം. നന്ദന്തി ആനന്ദം അനുഭവിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പരമാനന്ദം കിട്ടും.
തവ അങ്ങയുടെ ഈ ഹിതം ഈ കർമ്മങ്ങൾ ജനാഹ സാമാന്യ ജനങ്ങൾ തേ അവർ ജനങ്ങൾ ഏവ നിശ്ചയമായും പശ്യന്തി ദർശിക്കാൻ കഴിയുന്നു. അജിരേണ താമസം വിന താവകം അങ്ങയുടെ ഭവപ്രവാഹ പുനർജന്മ പ്രവാഹം ഉപരമം വിരാമം പദ അംബുജം പാദാംബുജങ്ങൾ. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ഈ നവയുധ സേവനങ്ങൾ ചെയ്യുക വഴി നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. 36ാമത്തെ ശ്ലോകത്തില് ഭക്തിയുടെ സേവനത്തിന്റെ ശക്തിയെ കുറിച്ചാണ് പറയുന്നത്. ആ ശക്തിയിലൂടെ നമുക്ക് ഭഗവാന്റെ പാദപങ്കജം ദർശിക്കാനും ജനന മരണ ചക്രത്തിൽ നിന്നും സ്വതന്ത്രമാകാനും കഴിയും എന്നാണ് ഈ 36ാമത്തെ ശ്ലോകം. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ ശക്തിയെ കുറിച്ച് എത്രത്തോളം അതിന് എന്താണ് നമ്മളെ സ്വാധീനിക്കാനും നമ്മളെ മോചിപ്പിക്കാനും സാധിക്കും. വിവർത്തനം ഭാവാർത്ഥ ശീല പ്രഭാതയ്ക്ക് ജയം. അല്ലയോ കൃഷ്ണ, ആരാണ് അങ്ങയുടെ അതീന്ദ്രിയ, ഇതെല്ലാം കുന്തിദേവി പറയുന്നതാണ് അല്ലെ ഭഗവാനോട്. അങ്ങയുടെ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് നിരന്തരം ശ്രവിക്കുകയും കീർത്തിക്കുകയും ആവർത്തിക്കുകയും ചെയ്യുന്നത്, അഥവാ മറ്റുള്ളവർ അപ്രകാരം ചെയ്യുന്നതിൽ ആനന്ദം കൊള്ളുന്നത്. അപ്പൊ നമ്മൾ സ്വയം ചെയ്യുകയും മറ്റുള്ളവരെ പ്രേരിപ്പിച്ച് അവരെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ അവർ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ആനന്ദം തോന്നും. അവർ നിശ്ചയമായും അങ്ങയുടെ പാതാരവിന്ദങ്ങളെ ദർശിക്കുന്നു. അപ്പൊ 2 തരം ആളുകളെ കുറിച്ച് പറയും. ഒന്നെന്താണ്? സ്വയം ഭക്തിയുടെ സേവനം ചെയ്യുന്നു. ഒന്നേതാണ്? അവർ ചെയ്യുകയും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നു അല്ലെ. അപ്പൊ നമ്മൾ പ്രീച്ച് ചെയ്യുക എന്നൊക്കെ പറയുന്ന അതാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്നതിനോടൊപ്പം മറ്റുള്ളവരെയും കൂടെ നമ്മളെ കൂടെ കൂട്ടുക, അതാണ് കൂടുതൽ ശ്രേഷ്ഠമായത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? 2 കൂട്ടർക്കും നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ദർശിക്കാൻ അല്ലെ പാദപങ്കജങ്ങളെ ദർശിക്കാനായിട്ട് സാധിക്കും. അവർക്ക് എന്താണ്? അവർക്ക് മാത്രമേ ജനിമൃതികളുടെ ജനനം മരണം തുടങ്ങിയ ആവർത്തനത്തിന് ആ ചക്രത്തിൽ നിന്ന് അതിന് വിരാമം ഇടാനായിട്ട് സാധിക്കും. അതിൽ നിന്ന് അതിനെ അവസാനിപ്പിച്ച് മോചനം നേടാനായിട്ട് സാധിക്കും. ഭാവാർത്ഥ ശില പ്രഭാതക്ക് ജയ. നമ്മളെ ഇപ്പോഴുള്ള ബദ്ധ സൃഷ്ടിക്ക് പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ ദർശനീയനല്ല. നമ്മൾ ബദ്ധാത്മാക്കളാണ്. അപ്പൊ അത് കാരണം നമ്മുടെ കണ്ണുകൾക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കത്തില്ല. നമ്മൾ പരമഭക്തരായി കഴിഞ്ഞാൽ സാധിക്കും. അപ്പൊ നമ്മൾ ബദ്ധാത്മാവായോണ്ട് സാധിക്കത്തില്ല. ആകയാൽ ഭഗവാനെ ദർശിക്കാൻ ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനോടുള്ള നൈസർഗിക പ്രേമ സമ്പൂർണമായ തികച്ചും വ്യത്യസ്തമായൊരു ജീവിതാവസ്ഥ വികസിപ്പിച്ചെടുക്കുന്നതിലൂടെ തന്റെ നിലവിലെ കാഴ്ചയ്ക്ക് പരിവർത്തനം നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഭക്തിയുടെ സേവനം ഒക്കെ വഴി നമ്മൾ സാധന ചെയ്യുമ്പോൾ നമുക്ക് ക്രമേണ നൈസർഗിക പ്രേമ സമ്പൂർണമായിട്ടുള്ള ഒരവസ്ഥയിലോട്ട് നമ്മൾ എത്തുന്നു. അത് തുടക്കത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിതാവസ്ഥയാണ്. അങ്ങനെ നമ്മൾ ഭക്തരായിട്ട് ഉള്ള ഒരു ജീവിതാവസ്ഥയിലോട്ട് വരുമ്പോൾ നമ്മുടെ ദൃഷ്ടിക്കും വ്യത്യാസം വരും, കാഴ്ചയ്ക്കും പരിവർത്തനം വരും എന്നാണ്. അപ്പൊ നമ്മൾ നൈസർഗിക പ്രേമഭക്തി ആകുമ്പോൾ നമ്മൾ ബദ്ധ ദൃഷ്ടിയല്ല നമുക്ക് വരുന്നത്, ഭൗതിക ദൃഷ്ടിയല്ല നമുക്ക് അതീന്ദ്രിയമായ ആധ്യാത്മിക ദൃഷ്ടി നമുക്ക് ലഭിക്കാം പ്രേമഭാവത്തിലൊക്കെ നമുക്ക് എത്തുമ്പോൾ. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം ഭൂമുഖത്ത് സന്നിഹിതനായിരുന്നപ്പോഴും ഏവർക്കും അദ്ദേഹത്തെ പരമദിവ്യോത്തമ പുരുഷനായി ദർശിക്കുവാൻ സാധിച്ചിരുന്നില്ല. ഇപ്പൊ ഉദാഹരണം പറയുന്നു. അപ്പൊ പാണ്ഡവരോട് കൂടെ ഉണ്ടായിരുന്നു, പാണ്ഡവർക്ക് അറിയാമായിരുന്നു. പക്ഷെ കൗരവരും ഭഗവാനുമായിട്ട് എപ്പോഴും ബന്ധപ്പെടുന്നവരാണ്, അവർക്ക് മനസ്സിലായില്ല. ഇവിടെ ഉദാഹരണം പറയുന്നു. രാവണൻ, ഹിരണ്യകശിപു, കംസൻ, ജരാസന്ധൻ, ശിശുപാലൻ ഇവരെല്ലാം ഭഗവാനെ ശത്രുവായിട്ട് കണ്ടവരാണ് അല്ലെ. എന്നിവരെ പോലുള്ള ഭൗതികവാദികൾ ഭൗതിക സമ്പത്ത് ആർജിക്കുന്നതിൽ ഉന്നത യോഗ്യതയുള്ളവരായിരുന്നു എങ്കിലും അവർക്ക് ഭഗവത് സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ് അംഗീകരിക്കുവാൻ സാധിച്ചില്ല. ഭൗതികമായിട്ട് വളരെ ശക്തിയും സമ്പത്തും ഒക്കെ ഉണ്ടായിരുന്നു രാവണന്, എല്ലാവർക്കും അല്ലെ. കംസൻ, ഹിരണ്യകശിപു ഇവരെല്ലാം ഭയങ്കര ശക്തരായിരുന്നു, ജരാസന്ധന്, ശിശുപാലനും ഒക്കെ. പക്ഷെ ഭൗതിക തലമായിട്ട് വളരെ ഉയർന്നു, ശക്തിയുണ്ട്, സമ്പത്തുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവർക്ക് ഭഗവാനെ തിരിച്ചറിയാനായിട്ടും അംഗീകരിക്കാനായിട്ടും സാധിച്ചില്ല. അതുകൊണ്ടാണല്ലോ ശിശുപാലന് വധം ഏറ്റെടുക്കേണ്ടത് അല്ലെ. ഇവരെല്ലാം ഭഗവാനാൽ വധിക്കപ്പെട്ടത് അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കി പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് അവർക്ക് അത് സാധിക്കാതെ ഭഗവാനിൽ നിന്ന് തന്നെ വധിക്കപ്പെടേണ്ടി വന്നത്. ആകയാൽ ഭഗവാൻ നമ്മുടെ കൺമുന്നിൽ പ്രത്യക്ഷനായിരുന്നാൽ പോലും അതിന് അനിവാര്യമായ കാഴ്ചയില്ലെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ ദർശിക്കാൻ കഴിയില്ല. അപ്പൊ നമുക്ക് സാധാരണ ഭൗതികമായിട്ടുള്ള കാഴ്ചയല്ല വേണ്ടത്. നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള കാഴ്ച
ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഭഗവാനെ തിരിച്ചറിയാനായിട്ട് സാധിക്കൂ. ഉചിതമായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഭഗവത് ശ്രവണത്തിൽ ആരംഭിക്കുന്ന ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഈ അവശ്യ യോഗ്യത വികാസം പ്രാപിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് സാധിക്കും ഏതാണ് ഒരു ശരിയായിട്ടുള്ള യഥാർത്ഥ ഗുരുവിന്റെ ഏതാണ് നിയന്ത്രണത്തിൽ നിർദ്ദേശത്തിൽ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആത്മീയമായിട്ടുള്ള ദൃഷ്ടി കിട്ടുകയും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. സാമാന്യ ജനങ്ങളാ പൊതുവായി ശ്രവിക്കപ്പെടുകയും കഥിക്കപ്പെടുകയും ആവർത്തിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന പ്രസിദ്ധ സാഹിത്യങ്ങളിൽ ഒന്നാണ് ഭഗവത്ഗീത. എന്നാൽ അത്തരം ശ്രവണം തുടങ്ങിയവ ചെയ്താലും ആ ഭക്തിയുടെ സേവന പ്രവർത്തനത്തിൽ വ്യാപൃതരായവർ ഭഗവാനെ മുഖത്തോട് മുഖം ദർശിക്കാത്തതായി ചിലപ്പോൾ അനുഭവവേദ്യമാകുന്നു. അപ്പൊ നമ്മളെല്ലാവരും ശ്രവിക്കുന്നു, പക്ഷെ എന്താണ്, നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നില്ല, ദർശിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതിന് കാരണം എന്താണ്? പ്രഥമ വിഷയമായ ശ്രവണം വളരെ പ്രധാനമാണ്. ഭക്തിയുടെ സേവനത്തിലെ ആദ്യത്തേതാണ് നവയുഗ ഭക്തിയിലെ ശ്രവണം, അല്ലെ? അത് വളരെ പ്രധാന. കാരണം എന്താണ്? ആരാ പറഞ്ഞു കൊടുത്തത്? ശുഗമഹർഷി പറഞ്ഞു കൊടുത്തത് എത്രത്തോളം ശ്രദ്ധയോടെ ആര് കേട്ടു? ആരാ കേട്ടത്? അതെ, പരീക്ഷിത്ത്. പരീക്ഷിത്ത് അല്ലെ? ശുഭദേവ ഗോസ്വാമി പറഞ്ഞപ്പോ പരീക്ഷിത്ത്, നാരദൻ പറഞ്ഞു കൊടുത്തപ്പോഴാണ് പ്രഹ്ലാദൻ, അല്ലെ? പിന്നെ അവിടുത്തെ ശുഗമഹർഷി പറഞ്ഞു കൊടുത്തപ്പോ കേൾക്കാനായിട്ട് സൂത ഗോസ്വാമി എല്ലാരും ഉണ്ടായിരുന്നു, അല്ലെ? അപ്പൊ ശരിക്കും ആദ്യം കേൾക്കുന്നത് കീർത്തന ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? പരീക്ഷിത്ത് മഹാരാജ. അപ്പൊ അദ്ദേഹം കേട്ടത് കൊണ്ടാണ് തക്ഷകൻ ദംശിച്ചപ്പോൾ പോലും അറിയാതെ, അല്ലെ, അദ്ദേഹത്തിന് പരമപദം പ്രാപിക്കാനായിട്ട് ഭഗവാന്റെ ധാമത്തിൽ എത്താനായിട്ട് സാധിച്ചു. അപ്പൊ ശ്രവണം നല്ല രീതിയിലായിരിക്കണം എന്നാണ്. ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ കളയാതെ നമ്മൾ എന്താണ് ഹൃദയത്തിലേക്ക് അത് ആവാഹിക്കണം. എങ്കിലേ നമുക്കത് ശ്രവണം ശരിയായിട്ട് വരൂ. അപ്പോഴേ നമുക്ക് നമുക്ക് ഭഗവത് ദർശനം ഉണ്ടാകൂ എന്നാണ്. അതാ പറയുന്നത്, യോഗ്യമായ കേന്ദ്രങ്ങളിൽ നിന്നും, അതാരാണ്? യഥാർത്ഥ ഗുരുവിൽ നിന്ന്, അല്ലെ? നമ്മുടെ ശ്രീല പ്രഭുപാദർ അല്ലെങ്കിൽ ശുഗദേവ ഗോസ്വാമി അവരെ പോലുള്ള അവരിൽ നിന്ന് ശ്രവിക്കുന്നു എങ്കിൽ അത് വളരെ ത്വരിതഗതിയിൽ പ്രവർത്തിക്കുന്നു. അപ്പൊ നമുക്കിപ്പോ ആര് കേൾക്കാൻ പറ്റും? ശ്രീല പ്രഭുപാദർ കേൾക്കാൻ പറ്റത്തില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ കേൾക്കുന്നു, അദ്ദേഹത്തിന്റെ കൃതികൾ, അല്ലെ? ഇതിലെ ബുക്കുകളിലൂടെ ആര് ജീവിക്കുന്നു എന്നാണ് പറഞ്ഞത്? ശ്രീല പ്രഭുപാദർ പറഞ്ഞത്, താൻ ഒരിക്കലും ഇവിടം വിടുന്നില്ല, എന്റെ ബുക്കുകളിലൂടെ ഞാൻ ജീവിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മളിപ്പോ ബുക്കുകളിലൂടെ ആരറിയുന്നു? ശ്രീല പ്രഭുപാദരെ അറിയുന്നു, അല്ലെ? അപ്പൊ ശ്രീല പ്രഭുപാദരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ ബുക്കുകളിലൂടെയും, പിന്നെ ആരാണ്? നമുക്ക് രാമകൃഷ്ണ പ്രഭു, അപ്പൊ അതേപോലെ കീഴിലുള്ള ഗുരുക്കന്മാർ, അവരിലൂടെ എല്ലാം നമുക്ക് ശ്രവിക്കാനായിട്ട് സാധിക്കുന്നു. ആ ശ്രവണം യഥാർത്ഥത്തിലുള്ള സോഴ്സിൽ നിന്ന് നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് സാധ്യം വളരെ ത്വരിതഗതിയിൽ അത് പ്രവർത്തിച്ച് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. സാധാരണയായ ജനങ്ങൾ ആധികാരികർ അല്ലാത്ത വ്യക്തികളിൽ നിന്നാണ് ഭഗവത് ശ്രവണം നടത്തുന്നത്. ഇപ്പൊ നമ്മൾ യഥാരൂപം ഭഗവത്ഗീത വാങ്ങണം എന്ന് പറയുമ്പോഴും പലരും പറയും എൻ്റെ ആ ബുക്കുണ്ട് ഈ ബുക്കുണ്ടെന്നൊക്കെ പറയും, അല്ലെ? പക്ഷെ അതല്ല വേണ്ടത്. ശ്രീല പ്രഭുപാദർ രചിച്ച ബുക്ക് തന്നെ വാങ്ങണം. അതാണ് യഥാരൂപം എന്ന് പറഞ്ഞത്. അപ്പൊ അത് ആധികാരികമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. അത്തരം ആധികാരികതയില്ലാത്ത വ്യക്തികൾ ചിലപ്പോൾ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരാകാം, എന്നാൽ അവർ ഭക്തിയുടെ സേവന തത്വങ്ങളെ അനുവർത്തിക്കാത്തവരാകയാൽ അവരിൽ നിന്നുള്ള ഭഗവത് ശ്രവണം വെറും സമയം പാഴാക്കാൻ മാത്രമായി തീരുന്നു. അപ്പൊ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയി ഓരോരുത്തർ പറയുന്നത് ശ്രവിക്കാൻ നിന്നാല് നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടത്തില്ല, നമ്മുടെ സമയം നഷ്ടപ്പെടുന്നു, എനർജി നഷ്ടപ്പെടുന്നു. നമുക്ക് സമയം വിലയേറിയതാണല്ലോ, ഓരോ നിമിഷവും വിലയേറിയതാണ്. അപ്പൊ അത് നഷ്ടമാക്കരുതെന്നാണ് ഇവിടെ പറയുന്നത്. ചിലപ്പോഴൊക്കെ ശ്ലോകങ്ങളെ അവരുടെ ആശയങ്ങളെ സാധൂകരിക്കാനായി ആകും വിധം വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുന്നു. ഇപ്പൊ വേദകാലഘട്ടത്തില് ബ്രാഹ്മണർ ചെയ്തത് അതാണ്. അതുകൊണ്ടാണ് അവർക്ക് ഗുണം വരുന്ന തരത്തിൽ വേദങ്ങളെ വളച്ചൊടിച്ചു. അപ്പൊ അതിനെതിരായിട്ടാണ് ഭഗവാൻ ബുദ്ധ ഭഗവാനായിട്ട് അവതരിച്ചത്. അപ്പൊ ഇത് ചില ബുദ്ധിജീവികൾ ചെയ്യുന്നതാണ്. അപ്പൊ അത് യഥാർത്ഥത്തിൽ ഭഗവാനെ മനസ്സിലാക്കിക്കാൻ അത് ഇടയാക്കുന്നില്ല. ആകയാൽ ആദ്യം യോഗ്യനും വിശ്വാസ്യനുമായ ആധികാരിക വക്താവിനെ തിരഞ്ഞെടുത്ത് അദ്ദേഹത്തിൽ നിന്ന് ശ്രവണം നടത്തേണ്ടതാണ്. എപ്പോൾ ശ്രവണ പ്രക്രിയ കുറ്റമറ്റതും പരിപൂർണവുമാകുന്നുവോ അപ്പോൾ മറ്റു പ്രക്രിയകളും താനെ കുറ്റമറ്റതാകും. മറ്റു പ്രക്രിയകൾ എന്ന് പറയുമ്പോൾ ഭക്തിയുത സേവനത്തിന്റെ ബാക്കി 8 സേവനങ്ങൾ, ശ്രവണം കീർത്തനം എന്ന് വരുന്ന
ആ 9 ശ്രവണം കഴിഞ്ഞാൽ ബാക്കിയുള്ളവയും എന്തായിട്ട് വരും, ശരിയായിട്ട് വരും. അപ്പൊ നമ്മൾ ഫൗണ്ടേഷൻ നന്നായിരിക്കണം. വീട് വെക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, നല്ല സ്ട്രോങ് ഫൗണ്ടേഷൻ ആണ് ഇടുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ഇട്ടാൽ ബാക്കി കെട്ടിടം ചെയ്യും നിലനിൽക്കും, സ്ഥായിയായിട്ട് നിലനിൽക്കും, നമുക്ക് പ്രയോജനം വരും. അതേപോലെയാണ് ശ്രവണം, അടിസ്ഥാനമായിട്ടുള്ള ശ്രവണം നന്നായാൽ ബാക്കിയെല്ലാം നന്നായിട്ട് വരും. ഭഗവാന്റെ വ്യത്യസ്തങ്ങളായ നിരവധി അതീന്ദ്രിയ കർമ്മങ്ങളുണ്ട്. ശ്രവണ പ്രക്രിയ കുറ്റമറ്റതാണെങ്കിൽ അവയോരോന്നും അഭികാമ്യമായ ഫലം നൽകത്തക്ക വിധം സമർത്ഥമാണ്. അപ്പൊ ഏതാണ്, എല്ലാ കർമ്മങ്ങളും അല്ലെ, ഭക്തിയുടെ സേവനങ്ങളും എന്തായിട്ടും വരും, ശ്രവണം ശരിയായാൽ അത് നമ്മൾ ഭഗവാനെ നന്നായിട്ട് മനസ്സിലാക്കുക ശ്രവണത്തിലൂടെ അല്ലെ, ശരിയായിട്ടുള്ള ശ്രവണത്തിലൂടെ. അപ്പൊ ബാക്കി സേവകളൊക്കെ നമുക്ക് ചെയ്യാനും ഭഗവാനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാനും അങ്ങനെ നമുക്ക് ഭഗവത് സേവ ശരിയായിട്ടുള്ള രീതിക്ക് ചെയ്യാനും നമുക്ക് സാധിക്കും. ഭാഗവതത്തിൽ ഭഗവത് കർമ്മങ്ങൾ പാണ്ഡവരുമായുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ മുതൽ ആരംഭിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ്, ഭാഗവതത്തിൽ ഭഗവാന്റെ ഏതാണ് പാണ്ഡവരുമായിട്ടുള്ള ബന്ധത്തിൽ ആണ് ഇത് തുടങ്ങുന്നതെന്നാണ് അല്ലെ. അസുരന്മാരോടും മറ്റുള്ളവരോടും ഭഗവാൻ എപ്രകാരം ഇടപെടുന്നു എന്നതുമായി ബന്ധപ്പെട്ട് മറ്റനവധി ലീലകളുണ്ട്. അപ്പൊ നമുക്കറിയാം അസുരന്മാരോടും പാണ്ഡവരോടും ഭഗവാൻ എങ്ങനെ ബന്ധപ്പെട്ടു. പാണ്ഡവർ സുഹൃത്തുക്കളായിരുന്നു, ബന്ധുക്കളായിരുന്നു, ഭക്തന്മാരായിരുന്നു, ശുദ്ധഭക്തരായിരുന്നു, ഭഗവാനെ ആശ്രയിക്കുന്നവരായിരുന്നു, മുഴുവനായിട്ടും ഭഗവാനെ ആശ്രയിക്കുന്നവരായിരുന്നു, ഭഗവാനെ പരമോന്നത പുരുഷനായിട്ട് അംഗീകരിച്ചവരായിരുന്നു. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശങ്ങളെല്ലാം അതേപോലെ പാലിക്കുന്നവരായിരുന്നു. എത്ര ദുരിതങ്ങൾ വന്നാലും ഭഗവാനെ മറക്കാതെ അവർക്ക് സ്മരിക്കാനായിട്ട് സാധിച്ചു. അതേസമയം ആരാണ് ഈ അസുരന്മാരാണെങ്കിലോ ഭഗവാൻ എപ്പോഴും ശത്രുവായിട്ട് ഭഗവാനെ വധിക്കാനും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അവിടെ ലീലകളാണ്, ഓരോ അസുരനെ വധിക്കുന്നത് ലീലകളാണ് അല്ലെ. ചെറിയ നാൾ മുതൽ കംസവധം, അങ്ങനെ പല പല വധങ്ങളുണ്ട്, അതൊക്കെ ഭഗവാന്റെ ലീലകളാണ്. അപ്പൊ അവിടെ വേറൊരു രീതിയിലാണ്. അപ്പൊ ഭഗവാനോട് നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത് അതേപോലെ ഭഗവാൻ പ്രതികരിക്കും എന്നാണ്. കൂടാതെ 10ാം സ്കന്ധത്തിൽ ഭഗവാന്റെ പ്രേയസിമാരായ ഗോപികമാരോടും ദ്വാരകയിലെ പത്നിമാരോടുമുള്ള അദ്ദേഹത്തിന്റെ ഉത്കൃഷ്ടമായ വ്യവഹാരങ്ങളെ കുറിച്ച് പരാമർശിക്കുന്നു. 10ാമത്തെ സ്കന്ധം ഭഗവാന്റെ ലീലകളെ കുറിച്ചാണ് അല്ലെ. അപ്പൊ ഇവിടെയാണ് വൃന്ദാവനത്തിലും പിന്നെ ദ്വാരകയിലും മധുരയിലും ഒക്കെ ചെയ്ത പല പല ഘട്ടത്തിലായിട്ട് ചെയ്ത ലീലകളെ കുറിച്ചാണ് അതിൽ പറയുന്നത്. അതിലേറ്റവും പ്രധാന ഏതാണ്, ഗോപികമാരോടുള്ള സമീപനമാണ്. പിന്നെ ദ്വാരകയിലെ പത്നിമാര് 8 പത്നിമാർ ആദ്യം, പിന്നെ 16,108 പത്നിമാർ. അപ്പൊ അവർ ഓരോരുത്തരോടും എങ്ങനെ പെരുമാറി 10ാം സ്കന്ധത്തിൽ നാരദമുനി അത് വളരെയധികം വിശദീകരിച്ച് പറയുന്നുണ്ട്. 16,108 ഭാര്യമാർക്ക് എന്താണ്, രത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ച കൊട്ടാരങ്ങളും അങ്ങനെ ആ തരത്തിലുള്ള ഒരു ജീവിത രീതിയാണ്. എല്ലായിടത്തും ഭഗവാൻ 16,108 ആയിട്ട് വിസ്തരിച്ച് ഓരോ ഭാര്യയോടും ഒരേ സമയം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു ഗൃഹസ്ഥനായിട്ട് പെരുമാറി എന്നാണ് പറയുന്നത്. അത് 10ാം സ്കന്ധം വരുമ്പോൾ നമുക്ക് മനസ്സിലാകും കൂടുതൽ. ഭഗവാൻ നിരപേക്ഷകനാകയാൽ ഭഗവാന്റെ ഓരോ വ്യവഹാരങ്ങളുടെയും അതീന്ദ്രിയ സ്വഭാവത്തിൽ ഏതൊരു വ്യത്യാസവുമില്ല. ഈ 16,108 ഗൃഹത്തിലും ഭഗവാൻ ഒരുപോലെയാണ് പെരുമാറിയത്. കാരണം എന്താ, ഭഗവാൻ നിരപേക്ഷകനാണ്, പരമസത്യമാണ്. അത് ഭഗവാന്റെ ഇതെന്താണ്, അതീന്ദ്രിയ സ്വഭാവമാണ് അല്ലെ. അതുകൊണ്ട് എന്താണ്, എത്ര വിസ്തരണങ്ങൾ വേണമെങ്കിലും ഭഗവാന് സാധിക്കും. എല്ലായിടത്തും കൃഷ്ണനെ പോലെ തന്നെ ഭഗവാൻ നിലകൊണ്ടു എന്നാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ ആധികാരികമല്ലാത്ത ശ്രവണ പ്രക്രിയയിൽ ജനങ്ങൾ ഗോപികമാരുമൊത്തുള്ള ഭഗവാന്റെ ഇടപെടലുകളെ കുറിച്ച് കേൾക്കുമ്പോൾ കൂടുതൽ തൽപരരാകുന്നു. അത്തരം പ്രവണത ശ്രോതാവിന്റെ കാമാർത്ഥിയിലേക്ക് വിരൽ ചൂണ്ടുന്നു. അപ്പൊ നമ്മൾ 9 സ്കന്ധം പഠിച്ചിട്ട് 10ാമത്തെ സ്കന്ധത്തിൽ പോകാവൂ എന്ന് പറയുന്നതിന് കാരണം എന്താണ്, ഭഗവാനെ കുറിച്ച് ശരിയായിട്ടുള്ള ജ്ഞാനം അപ്പോഴേ ഒരാളിന് കിട്ടിയ ഭഗവാന്റെ ഒരു ഭക്തനായി മാറിയിട്ട് വേണം 10ാമത്തെ സ്കന്ധം പഠിക്കാനായിട്ട്. എന്നാല് ഏതാണ് ഈ ലീലകളെല്ലാം ഗോപികമാരോടും ഭാര്യമാരോടുമുള്ള ലീലകളെല്ലാം ശരിയായിട്ടുള്ള അർത്ഥത്തിൽ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ അതെന്താണ്, വെറും ലൗകികമായിട്ടുള്ള രീതിയിൽ നമ്മൾ കാണാൻ തുടങ്ങും. അപ്പൊ കേൾക്കുന്നവന് കാമാർത്ഥി ഉണ്ടാകും എന്നാണ് അവിടെ പറയുന്നത്. ആകയാൽ ഭഗവത് ലീലകളുടെ ഒരു ആധികാരികനായ വക്താവ് അത്തരം ശ്രവണങ്ങൾക്ക് ഒരിക്കലും വഴങ്ങിക്കൊടുക്കുകയില്ല. അപ്പൊ ശ്രീല പ്രഭുപാദരടുത്ത് പലരും പറഞ്ഞു 10ാമത്തെ സ്കന്ധം വിവരിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പം ശ്രീല പ്രഭുപാദർ പറഞ്ഞു അതെനിക്കറിയില്ല, അത് നേരാമണ്ണം വിവരിക്കാൻ എന്നാണ് പറഞ്ഞതെന്നാണ്.
അപ്പൊ കാരണം എന്താണ്? അത് ശരിയായിട്ടുള്ള ഒരു ഭക്തൻ അങ്ങനെ ഒരിക്കലും ചോദിക്കത്തില്ല 10ാമത്തെ സ്കന്ധം പറഞ്ഞു തരൂ. അപ്പൊ 9 സ്കന്ധം കഴിഞ്ഞിട്ട് 10ാമത്തെ സ്കന്ധത്തിൽ പോവാം. ആദ്യമായിട്ട് അതിനെക്കുറിച്ച് പറയാൻ ശരിയായിട്ടുള്ള ഒരു ഭക്തൻ ആവശ്യപ്പെടില്ല. അതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദർ പറഞ്ഞു കൊടുക്കാത്തത്. ശ്രീമദ് ഭാഗവതത്തിൽ അല്ലെങ്കിൽ മറ്റ് ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഉള്ളതുപോലെ നിശ്ചയമായും ആരംഭം മുതലാകണം ഭഗവത് ശ്രവണത്തിൽ ഏർപ്പെടേണ്ടത്. അപ്പൊ ഭഗവാനെ കുറിച്ച് പ്രത്യേകിച്ച് ഇവിടെ ഭാഗവതത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഭാഗവത ശ്രവണത്തിലേക്ക് ആരംഭം മുതൽ 1ാം സ്കന്ധം മുതൽ വേണം. അത് ശ്രോതാവിനെ ക്രമേണയുള്ള പുരോഗതിയിലൂടെ പരിപൂർണത പ്രാപ്തമാക്കാൻ സഹായിക്കുന്നു. ആകയാൽ പാണ്ഡവരുമായുള്ള ഭഗവത് വ്യവഹാരങ്ങൾ, ബന്ധങ്ങൾ, ഇടപെടലുകൾ ഗോപികമാരോടുള്ള ഭഗവാന്റെ ലീലകളെക്കാൾ പ്രാമുഖ്യം കുറഞ്ഞവയാണെന്ന് ഒരിക്കലും കരുതരുത്. കാരണം എന്താണ്? ഭഗവാൻ എല്ലാവരോടും ഒരേപോലെയാണ് അല്ലെ, ഓരോരുത്തരും ഓരോ ഭാവമാണ്. അപ്പൊ ഗോപികമാരോട് ഏതാണ്? മാധുര്യ ഭാവത്തിലായിരിക്കും അല്ലെ. പാണ്ഡവരോട് ഏതായിരിക്കും? സുഹൃദ്ഭാവമായിരിക്കും അല്ലെ, സഖ്യഭാവത്തിലായിരിക്കും. അപ്പൊ ഓരോരുത്തർ പിന്നെ ആരാണ്? മാതാപിതാക്കളോട്, യശോദ മാതാവിനോടൊക്കെ ഏതാ? വാത്സല്യ ഭാവത്തിലായിരിക്കും. അപ്പൊ എല്ലാ ഭാവവും ഉണ്ട്. 5 ഭാവത്തിൽ ഭഗവാൻ ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് മറ്റതിനേക്കാൾ വലുതെന്നും ചെറുതെന്നും ശ്രേഷ്ഠമാണെന്നും കുറഞ്ഞതെന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. എല്ലാത്തിനും ഒരേപോലെ പ്രാധാന്യമുണ്ട്. എല്ലായ്പ്പോഴും സർവ്വവിധ ലൗകിക ബന്ധങ്ങൾക്കും അതീന്ദ്രിയനാണ് ഭഗവാൻ എന്ന് നാം സദാ സ്മരിക്കണം. അപ്പൊ മാധുര്യഭാവമാണെങ്കിലും സാഖ്യഭാവമാണെങ്കിലും ദാസ്യഭാവം, വാത്സല്യഭാവം ഏതാണെങ്കിലും ഭഗവാൻ ഏതിലാണ്? അതീന്ദ്രിയ തലത്തിലാണ്. ലൗകിക ബന്ധങ്ങളിൽ നിന്നും അതീന്ദ്രിയമായിട്ടാണ് ഭഗവാൻ, അതിന് ഉപരിയായിട്ടാണ് ഭഗവാൻ നിലകൊള്ളുന്നത്. അത് നമ്മളെപ്പോഴും ഓർക്കണം എന്നാണ്. മുകളിൽ പരാമർശിച്ചുള്ള എല്ലാ വ്യവഹാരങ്ങളിലെയും നായകൻ ഏത് പരിതസ്ഥിതിയിലും ഭഗവാനാകുന്നു എന്ന് മാത്രമല്ല, ഭഗവാനെ കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭക്തനെ കുറിച്ചോ പ്രതിയോഗിയെ കുറിച്ചോ ശ്രദ്ധിക്കുന്നത് ആത്മീയ ജീവിതത്തിന് പ്രേരകമാകുന്നു. അപ്പൊ എല്ലാത്തിന്റെ സെന്റർ ഭഗവാനാണ്. അത് എങ്ങനെ? ഭഗവാനെ കുറിച്ചോ ഏത് പരിതസ്ഥിതിയിലായാലും ഭഗവാനാണ് സെന്റർ ആയിട്ട് വരുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭക്തനെ കുറിച്ചോ അദ്ദേഹത്തിന്റെ ശത്രുവിനെ കുറിച്ചോ എന്ത് കേട്ടാലും അത് നമുക്കെന്താണ്? രാവണനെ കുറിച്ച് കേട്ടാലും കംസനെ കുറിച്ച് കേട്ടാലും അത് ആരുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു അല്ലെ. ഒന്ന് ശ്രീരാമൻ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ അങ്ങനെ. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാണ് അത് വരുന്നത്. അപ്പൊ നരസിംഹമൂർത്തിയാണെങ്കിലും അല്ലെ, ഹിരണ്യകശിപുവിനെ കുറിച്ച് കേൾക്കുമ്പോൾ നരസിംഹമൂർത്തിയായിട്ട് കേൾക്കുന്നു അല്ലെ. അപ്പൊ ഏതാണെങ്കിലും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെ വരുന്നത്. ഭഗവാനാണ് അവിടെ മുഖ്യ കഥാപാത്രമായിട്ട് വരുന്നത്. ഭഗവാനുമായി നമുക്ക് നഷ്ടപ്പെട്ട ബന്ധത്തെ പുനർജീവിപ്പിക്കുവാനാണ് വേദങ്ങൾ, പുരാണങ്ങൾ തുടങ്ങിയവ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഭഗവാന് ഏതാ? നമുക്ക് പഠിച്ച് നമ്മൾ അല്ലെ, സൂര്യഭഗവാൻ വിവസ്വാന് പറഞ്ഞു കൊടുത്തു. പിന്നെ അത് ഇങ്ങനെ പാരമ്പര്യമായിട്ട് വന്നു അല്ലെ. പിന്നീട് അത് എപ്പോഴോ നഷ്ടപ്പെട്ടു പോയി അർജുനന്. അതുകൊണ്ടാണ് അർജുനൻ നിനക്ക് പറഞ്ഞു തരുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതെന്താണ്? പുനഃസൃഷ്ടിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത് ഈ വേദങ്ങൾ, പുരാണങ്ങൾ തുടങ്ങിയവയിലൂടെ. ഈ ശാസ്ത്രങ്ങളുടെ എല്ലാ ശ്രവണം അത്യന്താപേക്ഷിതമാണ്. അപ്പൊ ഭഗവത്ഗീത, ഭാഗവതം, പുരാണം, പ്രധാനപ്പെട്ട പുരാണമാണ് ഭാഗവതം അല്ലെ. അപ്പൊ വേദങ്ങളും ഇതെല്ലാം ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. എല്ലാവരും ഏതിനു വേണ്ടിയിട്ട്? ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് എല്ലാം നിലനിൽക്കുന്നത്. എല്ലാ കൃതികളും ശാസ്ത്രഗ്രന്ഥങ്ങളും ഉപദേശിക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ വായിക്കുകയും കേൾക്കുകയും പഠിക്കുകയും ഒക്കെ വേണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം 37. നമോ ഭഗവതേ വാസുദേവായ. അപ്യദ്യനസ്തം സ്വഹൃദേഹിത പ്രഭോ ജിഹാസസി സുഹൃദോ അനുജീവിനഃ യേഷാം ന ചാന്യത് ഭവത പദാംബുജാത് പരായണം രാജസു യോജിത. അവിടെ ഒരു വാക്ക് പ്രത്യേകിച്ച് വരുന്നു. യോജിത അഹംസാം എന്നാണ്. അഹംസ അല്ലെ. അംഹസാം യോജിത അംഹസാം എന്നാണ്. അപ്യദ്യനസ്തം സ്വഹൃദേഹിത പ്രഭോ ജിഹാസസി സുഹൃദോ അനുജീവനഃ യേഷാം ന ചാന്യത് ഭവത പദാംബുജാത് പരായണം രാജസി യോജിതാംഹസാം. ഹരേ കൃഷ്ണ. അപ്പൊ പിരിച്ചു പറഞ്ഞാലും യോജിത അംഹസാം എന്നാണ്. ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ.
അപ്യത്യനസ്ത്വം സഹൃദേഹിത പ്രഭോ ജിഹാസസി സുഹൃദോ അനുജീവിനഃ യേഷാം ന ചാന്യ ഭവതത്പദാംബുജാത് പരായണം രാജസു യോജിത അഹസാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം ശ്രീല പ്രഭുപാദക്ക് അഭി അപ്രകാരമെങ്കിൽ അദ്യ ഇന്ന് നഹ ഞങ്ങളെ ത്വം അങ്ങ് സുഹൃത സ്വയം നിർവഹിച്ചു ഈശിത എല്ലാ പ്രവർത്തനങ്ങളും പ്രഭോ അല്ലയോ എന്റെ പ്രഭുവെ ജിഹാസസി ഉപേക്ഷിക്കുന്നു സാധ്യമാകുമെന്നും സുഹൃത ഉറ്റ സുഹൃത്തുക്കൾ അനുജീവിനഹ കൃപ മൂലം ജീവിക്കുന്നു. ഏഷാം ആരുടെ ന ഇല്ല ചാവും അന്യതാൻ മറ്റാരും ഭവതഃ അങ്ങയുടെ പാദാംബുജങ്ങളിൽ നിന്ന് പരായണം ആശ്രിത രാജസു രാജാക്കന്മാർക്ക് യോജിത വ്യാപൃതരായ അംഹസാം ശത്രുത. അപ്പൊ ഇവിടെ ഇതില് പറയുന്നത് ഹരേ കൃഷ്ണ 37ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാനിൽ ആണ് പാണ്ഡവര് ആശ്രയം കൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ അവരുടെ എല്ലാ നേട്ടങ്ങൾക്കും ആരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു? ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഭഗവാനിൽ ആശ്രിതത്വം തേടിയത് കൊണ്ടാണ് അവർക്ക് എന്ത് സാധിച്ചത്? അവർക്ക് ഈ കുരുക്ഷേത്ര യുദ്ധം ജയിക്കാനും ചക്രവർത്തി ആയിട്ട് മാറാനും ഒക്കെ സാധിച്ചത്. അപ്പോ ഇതുവരെയുള്ള എല്ലാ നേട്ടങ്ങളുടെ പിന്നിലും ആരുണ്ടായിരുന്നു? ഭഗവാൻ ഉണ്ടായിരുന്നു. ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഭഗവാനില് എന്ത് ചെയ്തു? ആശ്രയം കൊണ്ടത് കൊണ്ടാണ് ഇതൊക്കെ സാധിച്ചത്. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാൻ ഇനിയും ഇവിടെ ഉണ്ടാകണം. ഭഗവാൻ ഇപ്പൊ പോകരുത് എന്നുള്ള ഒരു അർത്ഥത്തിലാണ് പറയുന്നത്. ഇനിയും ഇവിടെ ഭഗവാൻ ഉണ്ടാകണം. ഭഗവാന്റെ സാന്നിധ്യം കൂടുതൽ പാണ്ഡവർക്ക് ആവശ്യമാണ്. മക്കളല്ലേ, അതുകൊണ്ട് കുന്തിദേവി അങ്ങനെ ആവശ്യപ്പെടുകയാണ്, അഭിപ്രായം പറയുകയാണ്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദക്ക് ജയം. അല്ലയോ ഭഗവാനെ, എല്ലാ കർത്തവ്യങ്ങളും അങ്ങ് സ്വയം നിർവഹിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ്? യുദ്ധം പാണ്ഡവര് ജയിച്ചു എന്ന് പറയുന്നെങ്കിലും ശരിക്കും ആരാണ് ജയിപ്പിച്ചത്? ഭഗവാനാണ് അല്ലെ. സാരഥിയായിട്ടും നിർദ്ദേശങ്ങൾ കൊടുത്തും പിന്നെ ഭഗവാന്റെ ഇച്ഛയായിരുന്നു പാണ്ഡവർ ജയിക്കണമെന്നുള്ളത് അല്ലെ. ആരാണ്? ദുർമാർഗികളായിട്ടുള്ള അധർമ്മികളായിട്ടുള്ള കൗരവരെല്ലാം വധിക്കപ്പെടണം, അവരെല്ലാം വധിക്കപ്പെടണം എന്നുള്ളത് ഭഗവാന്റെ ഇച്ഛയാണ്. അതുകൊണ്ട് ഭഗവാൻ തന്നെയാണ് സ്വയം ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ അങ്ങയുടെ കരുണയെ പരിപൂർണമായി ആശ്രയിച്ചിരിക്കുന്നു. മറ്റാരും ഞങ്ങളെ സംരക്ഷിക്കാനില്ല. എന്നിരുന്നിട്ടും എല്ലാ രാജാക്കന്മാരും ഞങ്ങളോട് ശത്രുതയിലായിരിക്കുന്ന ഇത്തരുണത്തിൽ അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ചു പോവുകയാണോ ചോദിക്കുകയാണ്. അപ്പൊ അങ്ങ് പോയാൽ നമ്മൾ വീണ്ടും ബുദ്ധിമുട്ടിലാകും. എല്ലാ രാജാക്കന്മാരും, മരണപ്പെട്ട രാജാക്കന്മാരുടെയൊക്കെ ബന്ധുക്കൾ കാണത്തില്ലേ, മക്കളും എല്ലാവരും കാണുമല്ലോ. അപ്പൊ അവരെല്ലാം പാണ്ഡവരോട് ശത്രുതയിലാണ്. അതുകൊണ്ട് ഈ അവസരത്തിൽ ഞങ്ങളെ ഉപേക്ഷിച്ച് പോവുകയാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ കുറച്ചും കൂടെ ഇവിടെ തങ്ങിക്കൂടെ എന്നാണ് ഭാവാർത്ഥ പ്രഭാതത്തിൽ സമയായേ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇവിടെ നിർത്താം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധു ഭേവജ പതിദാന പാവനേഭ്യോ वैष्णवेभ्यो नमो नमः. अनंतकोटि वैष्णव भक्त वृंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ग्रंथराज श्रीमद् भागवतम की जय.